ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മസംഹിത 17ാമത്തെ ശ്ലോകം. ക്ഷീരം യഥാദതി വികാരവിശേഷയോഗാത് സഞ്ജായതേന ഹി തഥാ പൃഥകസ്തി ഹേതോ യാചംബുതാമപി തഥാ സമുപൈതി കാര്യാത് ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇതിൻ്റെ വിവർത്തനം നോക്കാം. അമ്ലം കൊണ്ട് പാൽ തൈരായി രൂപാന്തരപ്പെടുന്നത് പോലെയും എന്നാൽ രൂപാന്തരപ്പെട്ട തൈര് ഇതിന് കാരണമായ പാലിനെ പോലെയോ അതിൽ നിന്ന് വ്യത്യസ്തമോ അല്ലാത്തതുപോലെയും ആരുടെ രൂപാന്തരമാണോ സംഹാരമൂർത്തിയായ ശംഭുവിൻ്റെ അവസ്ഥ, ആ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ.